സങ്കടം. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. എൻ്റെ മക്കൾ 4 ദിവസം പനി പിടിച്ച് കിടക്കായിരുന്നു ഇത് പിടിച്ചിട്ട് പോയ സമയത്ത്. എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കയറിയ പിടിയും മക്കളുള്ള സമയത്താണ് പിടിക്കുന്നത്. അതുകൊണ്ട് മക്കളുടെ സിറ്റുവേഷൻ ഞാൻ ഈ ലുലു മാളിൽ നിൽക്കുമ്പോൾ ഇതിൽ സിറ്റുവേഷൻ കേട്ടിട്ട് എനിക്ക് അവിടെ ഇത് കരച്ചില്ല പറഞ്ഞത്. ഞാൻ ഓടിപ്പെടണേ ഇവിടെ വരണത്. ഇതാണ് സംഭവിച്ചത്. ബ്ലാക്കി ഈ നാട്ടുകാർക്ക് എത്രമാത്രം ജീവനാണെന്നുള്ളൊരു കാഴ്ചയായിട്ട് നേരിട്ട് നിങ്ങൾ കാണുന്നത്. അത്രയും സ്നേഹമാണ് നഷ്ടപ്പെട്ടെന്ന് ഓർത്തപ്പോൾ അത്രയും കരഞ്ഞവരാട്ടോ എല്ലാവരും. അത് പ്രായവ്യത്യാസമൊന്നുമില്ല, എല്ലാവരും, പ്രായമുള്ളവരും കുട്ടികളും എല്ലാവരും. എന്താ ബ്ലാക്കി പോയപ്പോൾ സങ്കടം തോന്നിയാ? ഭയങ്കര സങ്കടം തോന്നിയാ?